എത്ര പറയണം പുറത്തിറങ്ങരുത് പുറത്തിറങ്ങരുത് എന്ന്. നമ്മുടെ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ പറയുന്നത് എന്താ? ഓലിങ്ങളെ കയ്യും കാലും പിടിക്കണം. ഇനി ഈ കൊറോണ എന്ന് പറഞ്ഞാലേ ഒരാളിലേക്ക് ചങ്ങല പോലെ പകരുന്ന അസുഖമാണ്. നിങ്ങൾ നല്ലോണം ഒരുങ്ങി പുറത്ത് പോയി അവിടെ നിന്ന് നിങ്ങൾക്ക് അത് പകരും. എന്നിട്ട് നിങ്ങൾ നേരെ നിങ്ങളെ വീട്ടിലേക്ക് വരും. എന്നിട്ട് അതെല്ലാവർക്കുമായിട്ട് കൊടുക്കും. കുട്ടികൾക്കും വയസ്സന്മാർക്കും ഒക്കെ കൊടുക്കും. എന്നിട്ട് അതൊക്കെ അവിടെ സ്പ്രെഡ് ആവും. ഞങ്ങൾക്കൊന്നും സ്കൂളിൽ പോകണ്ട, നിങ്ങൾക്കൊന്നും പണിക്ക് പോകണ്ട. നിങ്ങളൊക്കെ എത്ര കാലം എന്ന് വെച്ചാൽ വീടിൻ്റെ അകത്ത് ചോറിന് കുത്തിരിക്കും. ചിലവരൊക്കെ ഉണ്ട് പള്ളിയിലും അമ്പലത്തിലേക്കും ഒക്കെ പോണ് പടച്ചവനോട് പ്രാർത്ഥിക്കുന്നവർ നല്ല ശീലം തന്നെയാണ്. നമ്മള് വീട്ടിൽ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ച മറ്റുള്ളവർക്കും നമ്മളൊരു ദൈവത്തെ പോലെ തന്നെയാണ്. അപ്പൊ നമ്മള് വീട്ടിൽ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുക. ബ്രേക്ക് ദ ചെയിൻ.